തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏതാണ്ട് 600 കിലോമീറ്ററിനുള്ളിൽ സംസ്ഥാനത്ത് കേരളത്തിൽ ഉള്ളത് ഇപ്പോൾ നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളാണ്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ. ഈ നാല് അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾക്ക് പുറമേയാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കണ്ണൂർ വിമാനത്താവളം യാഥാർത്ഥ്യമാകുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ ആ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ, അതായത് ടൂറിസം അല്ലെങ്കിൽ പിൽഗ്രിമേജ് ടൂറിസത്തിൻ്റെ ഒരു സാധ്യതകൾ അനന്തമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള ശബരിമലയിലേക്ക് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് കൂടി ഉപകാരപ്പെടുന്ന, അല്ലെങ്കിൽ ഏറ്റവും അധികം പ്രവാസികളുള്ള മധ്യ തിരുവിതാംകൂറിലെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയത്തെ ജില്ലകളിലെ ഒരു ഭാഗം, അതോടെ ചേർത്തുകൊണ്ടുള്ള അവിടുത്തെ പ്രവാസികൾക്ക് കൂടി ഉപകാരപ്പെടുമെന്ന ഒരു വ്യാജേന KGS ഗ്രൂപ്പ്, അതായത് കുമരൻ, ഗണേശൻ, സുന്ദരൻ എന്നീ മൂന്ന് വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള KGS എന്ന ഗ്രൂപ്പിൻ്റെ അധീനതയിൽ ആറന്മുളയിൽ തണ്ണീർത്തടങ്ങളും വയലുകളും ഒക്കെ നികത്തിക്കൊണ്ട് ഒരു വിമാനത്താവളം എന്നൊരു പദ്ധതി ഇവിടെ ആവിഷ്കരിച്ചത്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും വലതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതിൽ കൃത്യമായിട്ടുള്ള റോളുണ്ട്. അതിൻ്റെ രണ്ട് മുന്നണികളിൽപ്പെട്ട നേതാക്കന്മാരും ആ ഒരു ആറന്മുള വിമാനത്താവളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അത്യാവശ്യത്തിലധികം പണം കൈക്കൂലിയായിട്ടൊക്കെ വാങ്ങിച്ച ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. അതിനുശേഷമാണ് പ്രകൃതി സ്നേഹികളുടെ കർശനമായിട്ടുള്ള പ്രതിരോധത്തിൻ്റെ ഭാഗമായി പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അല്ലെങ്കിൽ തന്നെ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെയൊക്കെ അനുമതി ലഭിക്കാതായി ആറന്മുള വിമാനത്താവളം അകാല ചരമത്തിൽ അടഞ്ഞത്. അതൊരു ചരിത്രമാണ്, അതവിടേക്ക് മാറ്റിവെക്കാം. അടുത്തതും വീണ്ടും ശബരിമലയെ വിടാതെയാണ് ചില ആളുകൾ മുന്നോട്ട് വന്നത്. അവർ ശബരിമലയിൽ പിൽഗ്രിമേജ് ടൂറിസത്തിൻ്റെ അനന്ത സാധ്യതകളുണ്ട് എന്ന ഒരു വീണ്ടും ഒരു പൊടിതട്ടിയെടുത്ത ഫയലുകളുമായി വന്നത് ചെറുവള്ളി എസ്റ്റേറ്റിലേക്കാണ്. ഏതാണ്ട് 2000 പരം ഏക്കർ, 2263.18 ഏക്കർ ഭൂമി, അതായത് ഹാരിസൺസ് പ്ലാന്റേഷൻ്റെയും അതേപോലെ തന്നെ ബിലീവേഴ്സ് ചർച്ചിൻ്റെയും ഒക്കെ കൈവശമുള്ള എസ്റ്റേറ്റുകൾ, ചെറുവള്ളിയിലെ റബ്ബർ എസ്റ്റേറ്റുകൾ ഏറ്റെടുത്തുകൊണ്ട് അവിടെ 2263.18 ഏക്കറിൽ ശബരിമല വിമാനത്താവളം പണിയാനുള്ള പദ്ധതികളുമായാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ ഉള്ള ഭൂമി, ആ ഭൂമി ഹാരിസൺസും അതേപോലെ തന്നെ ബിലീവേഴ്സ് ചർച്ചും കയ്യേറി അവരുടെ അധീനതയിലാക്കി വെച്ചിരിക്കുന്നു. ആ ഒരു ഭൂമി തന്നെയാണ് നിലവിലിപ്പോൾ സർക്കാർ വില കൊടുത്ത് വാങ്ങിക്കാൻ, മോഹവില കൊടുത്ത് വാങ്ങിച്ച് ഇങ്ങനെ ശബരിമലയിൽ ഒരു വിമാനത്താവളം, ശബരിമല ഭക്തരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു വിമാനത്താവളം എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ ഒരു കടുംപെട്ടിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. എരുമേലിത്തക്ക് മണിമല വില്ലേജുകൾ ായി പരന്നു കിടക്കുന്ന 2263.18 ഏക്കർ ഭൂമിയാണ് ചെറുവള്ളി എസ്റ്റേറ്റിൽ ഉള്ളത്. ഈ ഭൂമിയാണ് ശബരിമല, അതായത് എരുമേലി വിമാനത്താവളം ശബരിമല തീർത്ഥാടനത്തിന് പ്രയോജനപ്പെടുന്ന തരത്തിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിമാനത്താവളം ഉണ്ടാക്കാൻ പോകുന്നത്. അത് രണ്ടാമത്തെ ഭാഗം. അടുത്ത ഒരു വിഷയമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബിലീവേഴ്സ് ചർച്ചുമായുള്ള സാമ്പത്തിക ഇടപാടിൽ കൃത്യമായിട്ടുള്ള സുതാര്യത ഇല്ലായ്മയുണ്ട് എന്ന് നേരത്തെ മുതൽ നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ നൽകിയിരുന്നു. ബിലീവേഴ്സ് ചർച്ചിന് അനർഹമായി അവർ കൈവശം കയ്യേറിയ ഭൂമി സംസ്ഥാന സർക്കാർ ജനങ്ങളുടെ നികുതിപ്പണം കൊടുത്ത്, അവർക്ക് തന്നെ കൊടുത്ത് വീണ്ടും വാങ്ങുന്നു എന്നതാണ് ഏറ്റവും വലിയ ഒരു അഴിമതിയായി നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ എരുമേലി വിമാനത്താവള നിർമ്മാണത്തിന്, ചെറുവള്ളി എസ്റ്റേറ്റിലെ വിമാനത്താവള നിർമ്മാണത്തിന് കൺസൾട്ടിംഗ് ഏജൻസിയായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയെ പറ്റിയിട്ടുള്ള ഒരു ദുരൂഹതയാണ് ആരോപണമാണ് നമുക്ക് രണ്ടാമതായി പറയാനുള്ളത്. ലൂയി ബർഗർ എന്ന ഒരു കമ്പനി, അമേരിക്കൻ കമ്പനിയാണ് ഈ ചെറുവള്ളി എസ്റ്റേറ്റിൽ വിമാനത്താവള പദ്ധതി സാധ്യമാണെന്ന് കാണിച്ച് നേരത്തെ പഠന റിപ്പോർട്ട് സംസ്ഥാന സർക്കാരിന് നൽകിയിരിക്കുന്നത്. അവരോട് വിശദ പഠനം നടത്താനാണ് എരുമേലി ശബരിമല വിമാനത്താവളം സ്പെഷ്യൽ ഓഫീസറായിട്ടുള്ള V.തുളസീദാസ് നിർദ്ദേശിക്കുകയും ചെയ്തത്. ഭൂമി ഏറ്റെടുക്കുന്നതോടെ ശബരിമല വിമാനത്താവള പദ്ധതി സാക്ഷാത്കരിക്കുന്നതിൻ്റെ നിർണായക ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ സംസ്ഥാനം കടക്കുന്നത്. ആ ഭൂമി ഏറ്റെടുക്കുന്നത് എങ്ങനെയെന്നാൽ ഒരിക്കൽ കൂടി പ്രേക്ഷകർ മനസ്സിലാക്കുക, സംസ്ഥാന സർക്കാർ നിയമപരമായി മുന്നോട്ട് പോയാൽ സംസ്ഥാന സർക്കാരിൻ്റേതാകും എന്ന് ഉറപ്പുള്ള സർക്കാർ പുറമ്പോക്ക് ഭൂമി തന്നെയാണ് കയ്യേറ്റക്കാരായിട്ടുള്ള ബിലീവേഴ്സ് ചർച്ചിൻ്റെ കയ്യിൽ നിന്നും ഹാരിസൺസ് മലയാളത്തിൻ്റെ കയ്യിൽ നിന്നും സംസ്ഥാന സർക്കാർ ജനങ്ങളുടെ പണം, നികുതി പണം കൊടുത്ത് വീണ്ടും വാങ്ങാൻ പോകുന്നത്, വാങ്ങിപ്പേരിൽ കൂട്ടാൻ പോകുന്നത്. അപ്പോൾ അതിന് പിന്നിലുള്ള ഒരു വലിയ രീതിയിലുള്ള കടുംവെട്ട് ഒരു പകൽക്കുള്ള നമുക്ക് വ്യക്തമായിട്ടുണ്ട്. മറ്റൊന്നാണ് കൺസൾട്ടിംഗ് ഏജൻസിയായി, എരുമേലി വിമാനത്താവളത്തിൻ്റെ കൺസൾട്ടിംഗ് ഏജൻസിയായി പ്രവർത്തിക്കുന്ന ലൂയി ബർഗർ എന്ന അമേരിക്കൻ കമ്പനിയെ പറ്റിയിട്ടുള്ള ഒരു വലിയ ഒരു പേരുദോഷം അല്ലെങ്കിൽ ആരോപണം ഇപ്പോൾ ഉയർന്നു വരുന്നത്. പിണറായി വിജയൻ സർക്കാർ
വിമാനത്താവള നിർമ്മാണം അതിൻ്റെ പഠനം അതിൻ്റെ വേണ്ടിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം എല്ലാം നൽകിയത ചുമതല നൽകിയത അമേരിക്ക ആസ്ഥാനമായിട്ടുള്ള കുപ്രസിദ്ധ കമ്പനിയായിട്ടുള്ള ലൂയി ബർഗർക്കാണ് അതായത് മനസ്സിലാക്കണം അമേരിക്കൻ ഗവൺമെന്റിനെ വരെ വിശ്വാസവഞ്ചന അമേരിക്കൻ ഗവൺമെന്റിനോട് വരെ വിശ്വാസവഞ്ചന കാണിച്ച് 1.2 മില്യൺ ഡോളർ കഴിഞ്ഞ തവണ പിഴ ഒടുക്കേണ്ടി വന്നിട്ടുള്ള കഴിഞ്ഞ വർഷം പിഴ ഒടുക്കേണ്ടി വന്നിട്ടുള്ള ഒരു കമ്പനിയാണ് അമേരിക്കൻ ഗവൺമെന്റ് കരിമ്പട്ടികയിൽ പെടുത്തിയിട്ടുള്ള ഒരു കമ്പനിയാണ് ലൂയി ബർഗർ എന്നുകൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കണം ഇതിനെതിരെ ഇതുവരെ മാധ്യമങ്ങൾ ഒന്നും തന്നെ വാർത്തകൾ നൽകി നമ്മൾ കണ്ടിട്ടില്ല കാരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇന്ത്യയിൽ തന്നെ ഈ ലൂയി ബർഗർ കമ്പനി നിരവധി സംസ്ഥാന സർക്കാരുകൾക്ക് ചില പദ്ധതികളുടേതായിട്ടുള്ള മേൽനോട്ട ചുമതല ഏറ്റെടുത്തിട്ടുണ്ട് നമുക്കറിയാം അസം ഗവൺമെന്റിനെ വിശ്വാസ വഞ്ചന അസം ഗവൺമെന്റിനോട് പോലും വിശ്വാസ വഞ്ചന സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ സിബിഐ ഒരു കേസ് ഇവർക്കെതിരെ ലൂയിസ് ബർഗറിനെതിരെ ഗവൺമെന്റ് കോൺട്രാക്ടിൽ അഴിമതി കാട്ടിയതിന് വിശ്വാസവഞ്ചന കാട്ടിയതിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് 40 പേജുള്ള ഒരു FIR തന്നെയാണ് ദില്ലിയിൽ അതായത് ഈ ഗുവാഹട്ടി മെട്രോപൊളിറ്റൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ചില പ്രവർത്തനങ്ങളിൽ സുതാര്യതയില്ലായ്മ കാട്ടി എന്ന് കാണിച്ചുകൊണ്ട് ഈ ന്യൂജേഴ്സി അമേരിക്കയിലെ ന്യൂജേഴ്സി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലൂയി ബർഗർ കമ്പനിക്കെതിരെ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ തന്നെ ഒരു കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത് അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് കൃത്യമായ രീതിയിൽ കരിമ്പട്ടികയിൽ പെട്ടിട്ടുള്ള അസം ഗവൺമെന്റിനെയും ഗുവാഹട്ടി അതായത് അസം ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന ഗുവാഹട്ടി മെട്രോപൊളിറ്റൻ ഡെവലപ്മെന്റ് അതോറിറ്റിയെയും ഒക്കെ തന്നെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവരെയൊക്കെ തന്നെ ചതിച്ചുകൊണ്ട് അവരെ കബളിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ള ഈ ഒരു ലൂയി ബർഗർ കമ്പനിക്കാണ് എരുമേലി വിമാനത്താവളത്തിന്റെ കൺസൾട്ടിംഗ് ചുമതല നൽകിയിട്ട് കൺസൾട്ടിംഗ് കമ്പനിയായിട്ട് അവരെ പിണറായി വിജയൻ സർക്കാർ നിയമിച്ചിട്ടുള്ളത് ഇത് ആരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് എന്നതുകൂടി നമ്മുടെ സംസ്ഥാന സർക്കാരാണ് വ്യക്തമാക്കേണ്ടത് ബിലീവേഴ്സ് ചർച്ചിന്റെ പക്കലുള്ള ഭൂമി അവരുടെ പക്കൽ എന്ന് അവരവകാശപ്പെടുന്ന ഭൂമി യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭൂമിയാണ് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ് മണിമല അതായത് എരുമേലിത്തക്ക് എന്നീ വില്ലേജുകളിലായി പരന്നു കിടക്കുന്ന 2263.18 ഏക്കർ ഭൂമി ആ ഭൂമിയാണ് സംസ്ഥാന സർക്കാരിൻ്റെതായിട്ടുള്ള ഭൂരിഭ 99% സംസ്ഥാന സർക്കാരിൻ്റെതായിട്ടുള്ള ആ ഭൂമി സർക്കാർ തന്നെ ഇപ്പോൾ മോഹ വില കൊടുത്ത് വാങ്ങി പേരിൽ കൂട്ടാൻ പോകുന്നു വിമാനത്താവള പദ്ധതിക്കായി പേരിൽ കൂട്ടാൻ പോകുന്നത് അത് ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ചാണ് എന്ന കാര്യം കൂടി നമ്മൾ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട് മറ്റൊരു കാര്യമാണ് ലൂയിസ് ബർഗർ കമ്പനിയുടെ ഈ ആവശ്യമില്ലാത്ത ഒരു ഇടപെടൽ ഇവർക്ക് വേണ്ടി ഈ ലൂയി ബർഗർ കമ്പനിയാണ് വിമാനത്താവളത്തിൻ്റെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് അവരോട് നിർദ്ദേശ പഠനവും വിശദ പഠനവും നടത്താനാണ് വിമാനത്താവളം സ്പെഷ്യൽ ഓഫീസർ വി തുളസീദാസ് നിർദ്ദേശിച്ചിട്ടുള്ളത് ഇതെല്ലാം നമ്മൾ പറഞ്ഞു വെച്ചതാണ് അതുകൊണ്ട് തന്നെ കരിമ്പട്ടികയിൽ അമേരിക്കൻ ഗവൺമെൻറ്റിനെ വരെ ചീറ്റ് ചെയ്തതിന് അതിനകത്ത് കൃത്യമായിട്ടൊരു വിശദീകരണം നമുക്ക് ലഭിക്കുന്നത് ഇങ്ങനെയാണ് ദേ ആർ ഫൈൻഡ് 1.2 മില്യൺ ലാസ്റ്റ് ഇയർ അലോൺ ഫോർ ബ്രൈബിംഗ് കോർപ്പറേറ്റ്സ് ബൈ US ഗവൺമെൻറ് എന്നാണ് കൃത്യമായിട്ട് നമുക്ക് ലഭ്യമാകുന്ന ഒരു വിവരം അതേപോലെ തന്നെ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനമായിട്ടുള്ള അസമിൽ അവിടെ ഗുവാഹത്തി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അവിടുത്തെ നഗരവികസന പദ്ധതികളിൽ ചില ഇടപെടൽ നടത്തി കൊടിയ അഴിമതി കാട്ടിയിട്ടുള്ള ലൂയി ബർഗർ എന്ന കമ്പനിയെ കേരളത്തിലേക്ക് താലപ്പൊലിയെടുത്ത് ആനയിച്ചു കൊണ്ടുവരുന്നത് എന്ത് ആവശ്യത്തിനാണെന്ന് സംസ്ഥാന സർക്കാരാണ് വ്യക്തമാക്കേണ്ടത് കൃത്യമായും ഇന്ത്യയിൽ അങ്ങനെ അത്തരത്തിലൊരു വിമാനത്താവളം എരുമേലിയിൽ പണിയുന്നുണ്ടെങ്കിൽ അതിന് യോഗ്യതയുള്ള നിരവധി കമ്പനികൾ നിരവധി കൺസൾട്ടിംഗ് കമ്പനികൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം എന്തുകൊണ്ട് നമ്മുടെ സർക്കാർ മനസ്സിലാക്കുന്നില്ല എന്ന കാര്യം കൂടി നമ്മൾ ഓർത്ത് വെക്കേണ്ടതാണ് അതുകൊണ്ട് തന്നെയാണ് ചെറുവള്ളി എസ്റ്റേറ്റിൻ്റെ പിന്നിലുള്ള അല്ലെങ്കിൽ ചെറുവള്ളി എസ്റ്റേറ്റിൽ വരാൻ പോകുന്ന എരുമേലി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ ശബരിമല എന്ന പേര് പറഞ്ഞുകൊണ്ട് അവിടെ പണിയാൻ പോകുന്ന എരുമേലി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ പിന്നിലുള്ള കള്ളക്കളികൾ ഓരോന്നായി നമ്മൾ ഓരോ ദിവസം പുറത്തുവിടും അതിൻ്റെ ആദ്യത്തെ തുടക്കം എന്ന വണ്ണമാണ് കൺസൾട്ടിംഗ് കമ്പനിയിൽ നിന്ന് നമുക്ക് താഴെ നിന്ന് തന്നെ തുടങ്ങാം അടിസ്ഥാനത്തിൽ നിന്ന് തന്നെ തുടങ്ങാം എന്തായാലും ശരി ഞങ്ങളുടെ കൃത്യമായിട്ടുള്ള അന്വേഷണ പരമ്പര ആരംഭിക്കുകയാണ് ഈ എരുമേലി വിമാനത്താവളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൺസൾട്ടിംഗ് കമ്പനി തന്നെ വലിയ കരിമ്പട്ടികയിൽപ്പെട്ട കമ്പനിയാണ് എന്ന ഒരു വിവരം കൂടി പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ട് ഞങ്ങൾ വരും ദിവസങ്ങളിൽ ചെറുവള്ളി എസ്റ്റേറ്റുമായി ബന്ധപ്പെടുന്ന ഓരോ അഴിമതികളും പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കുമെന്ന് ഞങ്ങളിപ്പോൾ ഉറപ്പു തരികയാണ് എന്തായാലും ആദ്യം ഈ കൺസൾട്ടിംഗ് കമ്പനിയിൽ നിന്ന് നമ്മൾക്ക് തുടങ്ങാമെന്നാണ് നമുക്കിപ്പോൾ പറഞ്ഞു വെക്കാനുള്ളത്